എല്ലാവർക്കും എബി മാസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മറ്റുള്ള യൂട്യൂബേഴ്സിനെ വെല്ലുന്ന തരത്തിലുള്ള വീഡിയോകളുമായിട്ട് എബി മാസ്റ്റർ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഡിസ്ലൈക്ക് ചെയ്ത കാരണം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് എടുക്കാം. സംസാരിക്കാൻ പോകുന്നത് ചിതലുകൾ പണിതുകൂട്ടിയ സാമ്രാജ്യത്തെക്കുറിച്ചാണ്. ചിതലുകളുടെ വാസസ്ഥലമാണ് ചിതൽപുറ്റുകൾ. നീണ്ട കാലമെടുത്ത് കൂട്ടായ അധ്വാനത്തിലൂടെയാണ് ചിതലുകൾ മണ്ണുകൊണ്ട് പുറ്റുകൾ നിർമ്മിക്കുന്നത്. എന്നാൽ ബ്രസീലിലെ കാറ്റിംഗ പ്രദേശത്ത് കണ്ടെത്തിയ ചിതൽപുറ്റുകൾ എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞു. നോക്കത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന ഈ ചിതൽപുറ്റുകൾക്ക് ഏകദേശം 4000 വർഷം പഴക്കമുണ്ട്. കാറ്റിംഗയിലെ ചിതൽപുറ്റുകൾ 3 പതിറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ ഗവേഷകർ കണ്ടെത്തിയിരുന്നു. എന്നാൽ ഇത് ഇത്രത്തോളം വരുമെന്ന് മനസ്സിലാക്കിയിട്ട് ഏതാണ്ട് കുറച്ചു വർഷമേ ആയിട്ടുള്ളൂ. വരണ്ടു മുരടിച്ച വനപ്രദേശമാണ് കാറ്റിംഗ മേഖല. അവിടെ കാലികൾക്ക് മേയാനായി കൂടുതൽ വനം തെളിയിച്ചപ്പോഴാണ് മറിഞ്ഞിരിക്കുന്ന ചിതൽപുറ്റുകൾ കൂടുതലായിട്ട് പുറത്തു കാണാൻ തുടങ്ങിയത്. 1000-ഓ 10,000-ഓ അല്ല, ഏതാണ്ട് 20 കോടി ചിതൽപുറ്റുകളാണ് കാറ്റിംഗയിലെ 2.3 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്ത് വ്യാപിച്ചു കിടക്കുന്നത്. ഏതാണ്ട് ഇത് ബ്രിട്ടനോളം വരും. കാരണം ഇത്രയും വലിയൊരു നഗരം സൃഷ്ടിക്കാൻ ഇതുവരെ മനുഷ്യന് പോലും സാധിച്ചിട്ടില്ല എന്നതാണ് സത്യം. കൂനയുടെ ആകൃതിയാണ് ചിതൽപുറ്റുകൾക്കുള്ളത്. വെറും 1/2 ഇഞ്ച് മാത്രം നീളമുള്ള സിൻഡർമിസ് ഡ്രൈറസ് എന്ന ഇനം ചിതലുകളാണ് ആ സാമ്രാജ്യം സൃഷ്ടിച്ചത്. 6 മുതൽ 13 അടി വരെ പൊക്കവും ഏതാണ്ട് 30 അടി വിസ്താരവും ഉണ്ട് ഓരോ ചിതൽപുറ്റിനും. ശരാശരി 60 അടി അകലത്തിലാണ് ഓരോ മൺപുറ്റുകളും നിർമ്മിച്ചിരിക്കുന്നത്. ഉപഗ്രഹ ചിത്രങ്ങളുടെ സഹായത്തോടെയാണ് അവിടെ 20 കോടി ചിതൽപുറ്റുകൾ ഉണ്ടെന്ന് ഗവേഷകർ കണക്കാക്കിയത്. സ്പേസിൽ നിന്ന് നോക്കുമ്പോൾ തേനീച്ചക്കൂട് പോലെ ആ ചിതൽപുറ്റുകൾ കാണാമെന്ന് ഗവേഷകർ പറയുന്നു. ഇത്രയും മൺപുറ്റുകൾക്കായി എത്ര മണ്ണ് ചിതലുകൾ ചുമന്നു കൂട്ടിയിട്ടുണ്ടാകുമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? 3.84 ഘന കിലോമീറ്റർ മണ്ണ് എന്നാണ് ഗവേഷകരുടെ നിഗമനം. ഇത് 4000 പിരമിഡുകളുടെ വലിപ്പം വരുമത്രേ. 4000 പിരമിഡ് എന്ന് പറയുമ്പോൾ മനുഷ്യൻ ഒരു പിരമിഡ് നിർമ്മിച്ചിട്ടുള്ളത് 15 വർഷമെടുത്താണ്. അപ്പോൾ 4000 പിരമിഡുകൾ നിർമ്മിക്കാൻ മനുഷ്യന് എത്ര വർഷം വേണ്ടിവരും? അപ്പോൾ ഈ ചിതലുകളുടെ അധ്വാനവും അവർ ചുമന്നുകൂട്ടിയ മണ്ണിന്റെയും അളവുകൾ നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാകും. ചിതലുകൾ 4000 വർഷം ജീവിച്ചിരിക്കില്ല എന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ആ ചിതൽപുറ്റുകൾ ചിതലുകൾ താമസിച്ചതിനു ശേഷം ഉപേക്ഷിച്ചതാണോ, അതോ ചിതലുകളുടെ പല തലമുറ അവിടെ താമസിച്ചിരുന്നോ? ഈ ചോദ്യങ്ങൾക്ക് ഗവേഷകർക്ക് മറുപടിയില്ല. ഒരു കാര്യം ഉറപ്പാണ്, ചിതലുകളുടെ സാമ്രാജ്യത്തെക്കുറിച്ച് ഇനിയും ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട്. ബ്രിട്ടനോളം ബിഗ്ഗായ ഈ ചിതൽ സാമ്രാജ്യത്തെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞുവെന്ന് വിചാരിക്കട്ടെ. പ്രസവിക്കുന്ന അച്ഛനെന്ന് അറിയപ്പെടുന്നത് കടൽ കുതിരകളാണ്. സത്യത്തിൽ കടൽ കുതിരകൾ പ്രസവിക്കാറില്ല. അമ്മ മുട്ടയിട്ടതിനു ശേഷം അച്ഛൻ്റെ വയറിൽ നിക്ഷേപിക്കുകയാണ്. എന്നിട്ട് കുഞ്ഞുങ്ങൾ മുട്ട വിരിയുന്നതുവരെ അച്ഛൻ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഓരോ അറിവും ചെറുതല്ല എന്ന സന്ദേശത്തോടെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഡിസ്ലൈക്ക് ചെയ്ത കാരണം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതിലും നല്ല വീഡിയോ ആയിട്ട് ഇനിയും കണ്ടുമുട്ടുന്നവരെ ബൈ.